മാതാജി കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. പ്രണാമ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഞാൻ എത്തി ഇന്നല. ഞാൻ ഓർത്തു കുറച്ചു ദിവസം കണ്ടില്ലല്ലോ, ഇനി ഞാനില്ലാഞ്ഞിട്ടായിരുന്നു. കേട്ടോ ചിത്ര മാതാജി അവിടെ വെയിറ്റ് ചെയ്യും. നമുക്ക് ഈ ക്ലാസ് കഴിയുമ്പോ കാണാം കേട്ടോ. കുറെ നാൾ കഴിഞ്ഞിട്ട് വരുന്നതല്ല, അവിടെ ഇരിക്കട്ടോ. കറങ്ങിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുന്നതാ. മാതാജി അവിടെ ഇരിക്കട്ടോ. ക്ലാസ് ഭഗവത്ഗീത കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം കേട്ടോ. ചിത്ര മാതാജി, ഹരേ കൃഷ്ണ. മാതാജി എല്ലാവരും മാതാജി ഞാന് 6ാം ക്ലാസ്സിൽ നിന്നുണ്ട്. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 2ാമത്തെ അധ്യായത്തില് 19 ശ്ലോകം വരെയല്ല നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെ അതെ അതെ. 19 ശ്ലോകം ആത്മാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാൻ അല്ലെ ഇന്നലെ. അർജുനന്റെ അടുത്ത് ഭഗവാൻ ആത്മാവിനെ കുറിച്ച്. അപ്പൊ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? എന്തൊക്കെയാ പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? ഫസ്റ്റ് ഭഗവാൻ അല്ലെ മെയിൻ ആയിട്ട് എന്താണ് എന്താ പറഞ്ഞത്? നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു? ബുദ്ധിയുള്ളവരെ പോലെ അല്ല നീ പറയല്ല. ബുദ്ധിമാന്മാരെ എന്തിനെ കുറിച്ച് സംസാരിക്കില്ല എന്ന് പറഞ്ഞു? ജീവിച്ചിരിക്കുന്നതിനെ കുറിച്ചോ എന്താ പറഞ്ഞല്ലോ ഭഗവാൻ? മരിച്ചവരെ കുറിച്ചോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ സംസാരിക്കുന്നില്ല എന്നല്ലേ. അപ്പൊ അതായത് അർജുനന്റെ ബുദ്ധിയില്ല എന്നാണ് ഭഗവാൻ ആദ്യം തന്നെ പറയുന്നത് ഇവിടെ. എന്നിട്ട് പിന്നെ എന്താണ് പറഞ്ഞത്? പിന്നെ അർജുനൻ അപ്പൊ മനസ്സിലായി ആണത്തത്തിന് അധികജനാകരുത് എന്ന് പറയുന്നു അല്ലെ. അപ്പൊ കാരണം കീർത്തിമാനാണ് അർജുനൻ. അപ്പൊ അർജുനനെ നമ്മൾ പറയുന്നുണ്ടല്ലേ പരംതപ, പിന്നെന്താണ് പറയുന്നത്? സവ്യസാചി എന്നൊക്കെയാണ് അർജുനനെ പറയുന്നത്. ആ അർജുനനാണ് എന്ത് പറയണത്? യുദ്ധം ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് അർജുനന്റെ കീർത്തിയെ ബാധിക്കുന്നതാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം അല്ലെ. അപ്പൊ അർജുനനോട് പറയാണ് നീ നിന്റെ കർത്തവ്യം ചെയ്യാനാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. അങ്ങനെ ഉപേക്ഷിക്കാൻ പറയാണ്. പിന്നെ എന്നിട്ട് പറഞ്ഞു അപ്പൊ അർജുനൻ എന്താ പ്രശ്നം? അർജുനൻ പറഞ്ഞു അർജുനന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെ രീതിയിൽ ചിന്തിച്ചാൽ ശരിയായൊരു ചിന്താഗതിയാണ്. കാരണം ഭീഷ്മ പിതാമഹനും ദ്രോണരും എന്ന് പറഞ്ഞാല് അർജുനനെ സംബന്ധിച്ച് അത്രയും പ്രിയപ്പെട്ടവരാണ് രണ്ടുപേരും. അപ്പൊ അവരെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് അപ്പൊ അതുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഈ ശരീരം എന്ന് പറയുന്നത് നശിക്കുന്നതാണ്, സ്ഥിരമായിട്ടുള്ളത് എന്താണ്? ആത്മാവാണ്. ആത്മാവിനൊരിക്കലും നാശമില്ലാത്തതാണെന്ന് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് തുടങ്ങാണ്. ജസ്റ്റ് തുടങ്ങി, ആത്മാവിന്റെ പ്രത്യേകതകള് എത്തിയിട്ടില്ല അല്ലെ. നമ്മൾ കുറച്ച് എത്തിയിട്ടുള്ളൂ. അങ്ങനെയല്ല, നമ്മൾ 19 ശ്ലോകം വരെ. അതെ, അടുത്ത 20. ഇനി 20ാമത്തെ ശ്ലോകം നമുക്ക് എടുക്കണം. അധ്യായം 2 പേജ് 112 ഗീതാവിഷയ സംഗ്രഹം. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ. അജോ നിത്യസ്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല.
ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ആത്മാവിനെ കുറിച്ച് പറയാണ്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നു, ആത്മാവ് കൊല്ലപ്പെട്ടു എന്നോ അല്ലെങ്കിൽ ആത്മാവ് ആരെങ്കിലും കൊല്ലുന്നു എന്നോ കരുതുന്നവൻ ആരല്ല? ജ്ഞാനിയല്ല. കാരണം ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ആത്മാവിനെ കൊല്ലാനും സാധിക്കില്ല, ആത്മാവിന് മരണം മരിക്കാൻ. സംഭവിക്കുന്നില്ല. ആത്മാവിന് ഒരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നില്ല, ഭാവിയിൽ അത് ഉണ്ടാകാനും പോകുന്നില്ല. ആത്മാവ് എങ്ങനെയാണ്? അജനാണ്, ജനനമില്ലാത്തവനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്, പണ്ടേ ഉള്ളതാണ്. ആത്മാവിന്റെ ഉത്ഭവം എന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അപ്പൊ ശരീരം പ്രാചീനനാണെന്നാ പറയണല്ലേ. അത് ശരീരം നശിക്കുന്നു, ആത്മാവിന് എന്തില്ല? മരണമില്ല. അപ്പൊ ആ ശരീരം മാത്രം നശിക്കുന്നുള്ളൂ, ആത്മാവിന് നാശമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഒരു കിഴവൻ എന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം തന്നെ ഉണ്ടെന്ന് തോന്നുന്നത്. കാരണം ശരീരത്തിന്റെ മാറ്റങ്ങൾ ആരെ ബാധിക്കില്ല? ആത്മാവിന് ബാധിക്കില്ല. നമുക്ക് ശരീരം കൊണ്ട് നമുക്ക് പ്രായമായാലും നമുക്ക് അതേ ആവേശം നമുക്ക് എന്തുണ്ടാവും? ആ യൗവനത്തിൽ ഉണ്ടായിരുന്ന ആവേശം നമുക്ക് ഉണ്ടാവും, പ്രായമാകുമ്പോഴും നമുക്ക് ഉണ്ടാവും. അതെന്തുകൊണ്ടാണ്? ശരീരത്തിന് മാത്രമാണ് മാറ്റം സംഭവിക്കുന്നത്, ആത്മാവിന് ഒരിക്കലും എന്തില്ല? ആ വയസ്സോ ആവലൊന്നും ആത്മാവിനില്ല. അതുകൊണ്ടാണ് ആ ആവേശം അതേപോലെ നിലനിർത്താനായിട്ട് സാധിക്കുന്നത്. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ രണ്ടുപേരും, ജീവാത്മാവും പരമാത്മാവും ശരീരമാകുന്ന ഒരു വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് എന്ത്? ആത്മാവും പരമാത്മാവും. ഈ ആത്മാവിന്റെ വലിപ്പം എത്രയാണ് നമ്മൾ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? ഒരു മുടി ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 ആത്മാവിന്റെ വലിപ്പം ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 അംശമാണ് എന്തിന്റെ വലിപ്പം? ആത്മാവിന്റെ വലിപ്പം. വേദാ വിനാശിനം നിത്യം യാ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ അർജുനനോട് ചോദിക്കാണ്. ഇപ്പൊ എന്ത് പറഞ്ഞു? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, നശിക്കുന്നില്ല, നിത്യനാണ്, അജനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണെന്ന് പറഞ്ഞു. അപ്പൊ അർജുനനോട് ചോദിക്കുകയാണ്, പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങളില്ലാത്തവനാണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ കഴിയുമോ? അതെങ്ങനെയാ കഴിയാന്നാണ് ഇവിടെ. കാരണം അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? ആത്മാവിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ആ വ്യക്തിക്ക് അത് അറിയാം. അങ്ങനെയുള്ള വ്യക്തിക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാണ് കഴിയാന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? സമാധാന പ്രിയനായിട്ടുള്ള ജഡ്ജി ഒരു ഘാതകന് എന്ത് വിധിക്കും? മരണശിക്ഷ വിധിക്കും. അപ്പൊ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. നീതിശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അങ്ങനെ ശിക്ഷ ഏർപ്പെടുത്തുന്നത്. അപ്പൊ ആ വ്യക്തി ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാതിരിക്കാനായിട്ട് ഈ മരണശിക്ഷ വിധിക്കുക. അപ്പൊ ഇങ്ങനെ ഈ ഒരു ജന്മത്തിൽ അദ്ദേഹത്തിന് ആ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ ആ ചെയ്തതിന്റെ ശിക്ഷ പിന്നത്തെ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരില്ല. നമ്മള് പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ പിന്നത്തെ ജന്മത്തിൽ അനുഭവിക്കണമെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് എന്ത് വരുന്നില്ല? അടുത്ത ജന്മത്തില് വീണ്ടും അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയ വെടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ നമ്മള് പഴകിയ ഡ്രസ്സ് എടുത്തിട്ട് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത്, അതേപോലെയാണ് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി വെച്ച ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പൊ ഒരു ജീവാത്മാവ് പുതിയ ദേഹം സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയണത്? പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെ അത്ര എളുപ്പത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഒരു ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് ആത്മാവ് പോകുന്നത്. അനുമാത്രനായ ജീവാത്മാവിനെ മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അനുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞില്ല, ശരീരമാകുന്ന വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളാണ് ആര്? ജീവാത്മാവും പരമാത്മാവും. രണ്ടുപേരും
സുഹൃത്തുക്കളാണ്. ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിൽ ഇരിക്കുന്നവരാണ് രണ്ടുപേര്. അപ്പൊ ഒരു സുഹൃത്ത് ആ ആത്മാർത്ഥ സുഹൃത്തിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ആ പരമാത്മാവായിട്ടുള്ള സുഹൃത്ത് ചെയ്യുന്നത്. അപ്പോ ആ ജീവാത്മാവിന് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? ജീവാത്മാവിന് പോകാൻ സാധിക്കുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെ തന്നിഷ്ടത്തിന് പോകാൻ പറ്റില്ല. പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ് ആ ജീവാത്മാവിന് അടുത്ത ശരീരത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഒരു ആത്മാർത്ഥ സുഹൃത്ത് തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് പരമാത്മാവ് എന്ത് ചെയ്യുന്നത്? ആ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നത്. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. ആരാണ് ഭോക്താവ്? ജീവാത്മാവ്. ആരാണ് ഭോക്താവിടെ? ജീവാത്മാവ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ആ വ്യാകുലയിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഭോക്താവായിട്ടുള്ള പക്ഷി എപ്പോഴും ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്, അതായത് ജീവാത്മാവ്. പക്ഷെ എന്ത് സാധിക്കും? ഒന്ന് തിരിഞ്ഞു നോക്കാം. ആ പരമപ്രഭുവായിട്ടുള്ള സുഹൃത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആ ക്ലേശത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ചൈനം ദക്ലദയന്ത്യോപോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ സാധിക്കില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ സാധിക്കില്ല. ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഏത് ശാസ്ത്രീയങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ശരി, ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. അചോദ്യായമസ്ദാഹ്യേയമക്ലേദ്യോ ശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണോ രചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. ഇവിടെ ഈ ജീവാത്മാവിനെ നമുക്ക് മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, കുതിർക്കാൻ സാധിക്കില്ല, ഉണക്കാനോ ഒന്നും സാധിക്കില്ല. ശാശ്വതനാണത്, സർവദാ ഗമിക്കാൻ കഴിയുന്നവനാണ്. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ്? സർവദാ ഗമിക്കാൻ സാധ്യമാണെന്ന് പറഞ്ഞാൽ സർവവ്യാപിയാണെന്നാണ് പറയുന്നത്. സർവവ്യാപിയാണ് ആര്? ജീവാത്മാവ്. കാരണം ഭഗവാന്റെ എല്ലാ സൃഷ്ടിയിലും ആരുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. സർവവ്യാപിയാണത്. പിന്നെ അതുപോലെ തന്നെ പരിണാമങ്ങൾക്ക് അതീതനാണത്. എല്ലാ തരത്തിലും നമുക്കറിയാം പരിണാമങ്ങൾ. ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നുള്ള, ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? മാറ്റം സംഭവിക്കില്ല. അതുകൊണ്ട് പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ് ആത്മാവ്. അപ്പൊ ആത്മാവിനെ ഒന്നും എന്ത് സംഭവിക്കുന്നില്ല? ഒന്നും ചെയ്യാൻ പറ്റില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, കുതിർക്കാൻ സാധിക്കില്ല, ഉണക്കാൻ സാധിക്കില്ല. ഒന്നും നമുക്ക് എന്തിനെ ചെയ്യാൻ സാധിക്കില്ല? ആത്മാവിനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും എന്ത് ചെയ്യില്ല? പരമാത്മാവിൽ ലയിക്കില്ല. ഇപ്പൊ ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് നമ്മൾ പറഞ്ഞല്ലേ, പരമാത്മാവ് അതായത് പരമസത്യത്തെ 3 തരത്തില് ഭഗവാന് 3 ഭാവത്തില് നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അപ്പൊ ഇവിടെ ആ പരമ ദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തില് ആത്മീയമായിട്ട് നിലകൊള്ളാനായിട്ട് ആരിഷ്ടപ്പെടാം? ഒരു മുക്താത്മാവായിട്ടുള്ള ജീവാത്മാവ് ഇഷ്ടപ്പെടാം. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എന്താ ഇഷ്ടപ്പെടുന്നത്? ഭഗവാന്റെ സംഗമത്തിനാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് അല്ലാത്തവരെന്ത് വിചാരിക്കും? ആ ജ്യോതിയിൽ ലയിക്കാനായിട്ട്, ബ്രഹ്മസാക്ഷാത്കാരം നേടാനായിട്ട് ചിന്തിക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എപ്പോഴും ഭഗവത് സാക്ഷാത്കാരത്തിലേക്കാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിലേക്കാണ് കടക്കാനായിട്ട് ശ്രമിക്കുന്നത്. അവ്യക്തോയമചിന്തോയം വികാലോയമുച്യത്തെ തസ്മാദേവം വിദിത്വൈനം നാന ശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് അദൃശ്യനാണ്, അചിന്ത്യനാണ്. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ആത്മാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇത് മനസ്സിലാക്കുന്ന നീ എന്ത് ചെയ്യരുത്? ഇനി ശരീരത്തെ കുറിച്ച്
ദുഃഖിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഏത് ശക്തിമത്തായ സൂക്ഷ്മ ദർശനിലൂടെയും കാണാത്ത വിധം അത്രേ സൂക്ഷ്മതമമായിട്ടുള്ളതാണ് എന്ത് ആത്മാവ്. അതുകൊണ്ട് തന്നെ ആത്മാവ് എങ്ങനെയാണെന്ന് പറയാം? അദൃശ്യനാണെന്ന് പറയാം. നമ്മൾ പറഞ്ഞല്ലോ ആത്മാവിന്റെ വലുപ്പം തന്നെ നമ്മൾ പറഞ്ഞ എത്രയാണ്? ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 അപ്പൊ ഇതെന്ന് പറഞ്ഞാല് സൂക്ഷ്മദർശനിലൂടെ പോലും നമുക്ക് കാണാനാവാത്ത വിധം അദൃശ്യമാണ്, സൂക്ഷ്മമായിട്ടുള്ളതാണ് ആത്മാവ്. മാനസിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ നമുക്ക് നമ്മുടെ രീതിയിലുള്ള എന്താ പറയാ അറിവ് കൊണ്ട്, നമ്മുടെ പരീക്ഷണങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും എന്തിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല? ആത്മാവിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് ആത്മാവിനെ കുറിച്ച് പഠിക്കാൻ സാധിക്കില്ല. നമ്മുടെ ശാസ്ത്രങ്ങൾ പ്രകാരം പറയുന്നത് എന്തോ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ആത്മാവിന് ബോധവും അവബോധമുള്ളതാണെന്ന് വേദങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? പരീക്ഷണങ്ങളിലൂടെ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത് ചൈനം നിത്യജാതം വാമന്യസേമൃതം തഥാപിത്വ മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ഇനി ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. പിന്നെ അർജുനോട് പറയണേ, ഇനി നീ വിചാരിക്കാണ് അതല്ല, ഈ ആത്മാവ് എന്ന് പറയുന്നത് ജനിക്കുന്നുണ്ട്, അത് എന്നേക്കുമായിട്ട് മരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അപ്പോഴും നീ എന്ത് വേണ്ട? നീ ദുഃഖിക്കേണ്ട എന്നാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ ഇവിടെ ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരാത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ സങ്കലനമാണ് ശരീരം. ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പദാർത്ഥങ്ങളുടെ സങ്കലനമാണ്. അപ്പൊ മഹാബാഹോ കൈക്കരുത്തുള്ളവൻ എന്നാണ് പറയുന്നത്. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത് എന്താണ്? ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകൾ. അതായത് നമുക്ക് എന്താണ് വിശ്വസിക്കേണ്ടതും നമ്മൾ അംഗീകരിക്കേണ്ടതും? ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ് വിശ്വസിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും. ശാസ്ത്രത്തിന് നിഷേധമായിട്ട് അല്ലെങ്കിൽ ശാസ്ത്രത്തിനെതിരായിട്ട് പറയുന്നതിനെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അർജുനൻ ഒരു ക്ഷത്രിയനായതുകൊണ്ട് തന്നെ അർജുനൻ എന്താ ബന്ധം? ശാസ്ത്രങ്ങളായിട്ടാണ് ബന്ധം. അതുകൊണ്ട് അർജുനൻ ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാനാണ് അർജുനൻ നിർബന്ധിതനാകുന്നത്. ജാതസ്യാഹി ധ്രുവോർ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും നിശ്ചിതമാണ്. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പോ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും എന്താണ്? അത് നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ്. അത് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നീ എന്ത് ചെയ്യണ്ട? അനിവാര്യമായിട്ടുള്ള നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. ജനിച്ചാ മരിച്ചാ വീണ്ടും എന്ത് വേണ്ടി വരും? വീണ്ടും ജനിക്കേണ്ടി വരും. അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യരുത്? നീ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. അനിവാര്യമായ നിന്റെ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സ്വാധീകരിക്കുന്നതല്ലത്. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ ചില സമയത്ത് നമുക്ക് എന്താ ആവശ്യമാണ്? നമുക്ക് ഒരിക്കലും യുദ്ധത്തെയോ വധത്തെയോ സ്വാധീകരിക്കാനല്ലത്, പക്ഷെ ചില സമയത്തും ചില സന്ദർഭങ്ങളിലും നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. ഇപ്പൊ ഭഗവാൻ ഇവിടെ യുദ്ധം ചെയ്യുന്നത്, അർജുനനും ഭഗവാനും യുദ്ധം ചെയ്യുന്നത് നമുക്ക് എന്ത് വേണമെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? യുദ്ധത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ ഈ പ്രശ്നം സോൾവ് ചെയ്യാമായിരുന്നു. പക്ഷെ ചില സമയത്ത് നമുക്ക് എന്ത് വേണം? അവിടെ ഹിംസ വേണ്ട സ്ഥലത്ത് ഹിംസ അത്യാവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഭഗവാൻ ഇവിടെ എന്ത് ചെയ്യുന്നത്? ആ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്തും നമുക്ക് എന്ത് സാധിക്കണമെന്നില്ല? ഒത്തുതീർപ്പിലൂടെ പോകാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് നീതി നടപ്പിലാക്കാനായിട്ട് അവിടെ എന്ത് ആവശ്യമായിട്ട് വരും? ഹിംസ ആവശ്യമായിട്ട് വരും. അപ്പൊ അത് മനസ്സിലാക്കി തരാൻ വേണ്ടി കൂടിയാണ് ഇവിടെ ഭഗവാനും അർജുനനും എന്ത് ചെയ്യുന്നത്? ആ യുദ്ധം ചെയ്യുന്നത്.
അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ അവ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? അപ്പൊ സൃഷ്ടിയിലുള്ള ജീവാത്മാക്കള്, നമ്മുടെ ഈ ഭൗതിക സൃഷ്ടിയിൽ പ്രപഞ്ചത്തിലുള്ള ജീവാത്മാക്കള് ആരംഭത്തിൽ ഒന്നും ഉണ്ടാവുന്നില്ല, തുടക്കത്തിൽ ഒന്നും ഉണ്ടാവില്ല, മധ്യത്തിലാണ് അതൊക്കെ ആവിർഭാവം കൊള്ളുന്നത്, അതിനുശേഷം അതൊക്കെ ഇല്ലാതാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? അതായത് ഇതൊക്കെ എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? ബ്രഹ്മാവുമായിട്ട് ആശ്രയിച്ച് നമുക്ക് ബ്രഹ്മാവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് പറയാം. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറഞ്ഞാല് എത്ര വരുന്നത്? 71 ചതുർയുഗങ്ങളാണ് വരുന്നത് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാൽ. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാല് 43,20,000 ആണ് ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാല്. ഈ സത്യലോകവും സത്യലോകമല്ലല്ലോ, സത്യയുഗവും ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗവും, ഈ 4 യുഗം തമ്മില് കൂട്ടുമ്പോ കിട്ടുന്നതാണ് എന്ത്? ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. ഒരു ചതുർയുഗം. അങ്ങനത്തെ ബ്രഹ്മാവിന്റെ പകൽ എത്രയാണ് മാതാജി? എന്ത്? ബ്രഹ്മാവിന്റെ ഒരു പകൽ 71 ചതുർയുഗങ്ങള്. ബ്രഹ്മാവിന്റെ അതിനെ പറയുന്നത് കൽപ്പം എന്നാണ് അത് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞ് നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞിട്ട് രാത്രിയാകും. നമ്മളെ പകല് കഴിഞ്ഞ് രാത്രി ആവണ പോലെ ബ്രഹ്മാവിന്റെ പകല് കഴിഞ്ഞ് രാത്രിയാകുമ്പോ നമ്മളൊരു പ്രളയം നടക്കും. 2 പ്രളയം നമ്മളിവിടെ സംഭവിക്കുന്നത്. ഒന്ന്, ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞ് രാത്രിയാകുമ്പോ ഒരു പ്രളയം സംഭവിക്കും. അത് നൈമിത്തിക പ്രളയം, ചെറിയൊരു പ്രളയം. ആ പ്രളയത്തില് എന്ത് സംഭവിക്കാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ബ്രഹ്മലോകം, ആദ്യത്തെ 3 ലോകം ഒഴികെയുള്ള ബാക്കി എല്ലാ ലോകങ്ങളും ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. എല്ലാ ലോകങ്ങളും പോകും. അപ്പൊ എന്ത് സംഭവിക്കുന്ന? ഒരു പ്രളയം സംഭവിക്കും. അപ്പൊ എല്ലാവരും ഇല്ലാണ്ടാവുമല്ലോ, എല്ലാവരും നശിച്ചു പോകും. പിന്നെ വീണ്ടും പകല് കഴിഞ്ഞ് രാത്രി കഴിഞ്ഞ് പിന്നെ വീണ്ടും നേരം വെളുക്കുമ്പോ വീണ്ടും എന്ത് സംഭവിക്കും? ഈ ലോകം വീണ്ടും വരും. ഭഗവാൻ ഒരു ശ്വാസം എടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചിടുമ്പോ തിരിച്ചെല്ലാം വരും. പിന്നെ അടുത്ത പ്രളയം സംഭവിക്കുന്ന ബ്രഹ്മാവ് മാറുമ്പോ, ഒരു ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞ് അടുത്ത ഒരു ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് വെച്ചാൽ 100 വർഷമാണ്. 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസും. ബ്രഹ്മാവിന്റെ കണക്കിലും 100 വർഷം, 100 വയസ്സാണ്. അപ്പൊ 100 വയസ്സ് കഴിയുമ്പോ അടുത്ത ബ്രഹ്മാവ് വരും. അപ്പോഴും വീണ്ടും എന്ത് സംഭവിക്കും? ഒരു ബ്രഹ്മാവ് പോകുമ്പോ അപ്പോഴും പ്രളയം സംഭവിക്കും. അപ്പോഴും എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ പോലെ ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതാവും. ബ്രഹ്മലോകം തൊട്ട് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഇല്ലാതാവും. അങ്ങനെ 2 പ്രാവശ്യം. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? അപ്പൊ ആരംഭത്തിൽ ഒന്നും പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, പിന്നെ ഇതെല്ലാം അവ്യക്തമാകുന്നു. പിന്നെ ഇതൊക്കെ എവിടേക്ക് തന്നെ പോകും? വീണ്ടും ഭഗവാന്റെ ഉള്ളിലേക്ക് തന്നെ പോകും. അത് കഴിഞ്ഞ് ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ എല്ലാം ഭഗവാനിലേക്ക് പോകും. ഒരു ശ്വാസം വിടുമ്പോ തിരിച്ചതെല്ലാം വരും. അതാണ് സംഭവിക്കുന്നത്. ബ്രഹ്മാവിന്റെ അത് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ആത്മസത്തയിലൊന്നും വിശ്വസിക്കാത്തവരെ നമ്മൾ എന്ത് പറയുന്നു? നമ്മുടെ ശാസ്ത്രപ്രകാരം നാസ്തികർ എന്നാണ് വിളിക്കുന്നത്. ഒരു ശരീരം ഉടുപ്പ് മാത്രമാണ്. ആ ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണത്. അപ്പൊ നമ്മള് ആത്മാവുമായിട്ട് താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ എന്താണ്? ആത്മാവ് ശാശ്വതനാണ്, ഭൗതിക ദേഹം യാഥാർത്ഥ്യമേ ഇല്ല, അത് സ്വപ്നം പോലെയാണ്. നമ്മളൊരു സ്വപ്നം കണ്ട് അടുത്ത സ്വപ്നം, നമുക്കൊരു സ്വപ്നം കണ്ടിട്ട് പിന്നത്തെ ഒരു സ്വപ്നം കാണുന്ന പോലെയാണ് ഈ ആത്മാവ് ഒരു ശരീരം കഴിഞ്ഞിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. ഇന്ന് ഇപ്പോ മനുഷ്യന്റെ ശരീരം, നാളത് മൃഗത്തിന്റെ ശരീരം, പിറ്റുന്ന പക്ഷിയുടെ ശരീരം, അങ്ങനെ. അപ്പൊ ഒരു സ്വപ്നം കാണുന്ന പോലെയാണത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്തതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി സത്യോപേനം വേദന്ന ശൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറയുന്നത് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. മറ്റു ചിലരാണെങ്കിലോ അതിനെ ആശ്ചര്യപൂർവമായിട്ട് വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെ ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ചിലർക്ക്. അപ്പോൾ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറഞ്ഞാൽ അതിശയിക്കുന്ന ഒരു കാര്യമാണ്. ചിലരാണെങ്കിൽ അതിനെ ആശ്ചര്യകരത്തോടെ വർണ്ണിക്കുന്നു, ചിലരാണെങ്കിൽ അതിനെ പറ്റിയിട്ട് ആശ്ചര്യം കേൾക്കുന്നു. മറ്റു ചിലരാണെങ്കിലോ എത്ര കേട്ടിട്ടും അവർക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ പലർക്കും പല രീതിയിലാണ് എന്തിനെ കുറിച്ച് കാണുന്നത്? ആത്മാവിനെ കുറിച്ച് കാണുന്നത്. ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശരീരത്തിലും ഒരു വൃക്ഷത്തിന്റെ ശരീരത്തിലും ഒക്കെ എന്തുണ്ട്? ഒരു കോടാനുകോടി
നമ്മൾ ഈ പറഞ്ഞ ജീവാത്മാക്കളിൽ എല്ലാത്തിലും ചെറിയ അതിസൂക്ഷ്മമായിട്ടുള്ള ഒരു ജീവാണുവിൽ പോലും എന്തുണ്ട്, ഈ ആത്മാവ് കുടികൊള്ളും എന്നുള്ളത് നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഏറ്റവും വലിയൊരു മൃഗത്തിന്റെ ആയാലും പടുകൂറ്റം വൃക്ഷത്തിന്റെ ഉള്ളിലായാലും ഏറ്റവും ചെറുതായിട്ടുള്ളൊരു ജീവിയിലെ ഉള്ളിലും ആരുണ്ട്, ആത്മാവുണ്ട്. ഇപ്പൊ ഈ ആത്മാവ് എന്ന് പറഞ്ഞ മായാമോഹിതനായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലാണ് കലാശിക്കുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ആര്, ഈ ജീവാത്മാക്കള്, ഈ ജനങ്ങൾ മുഴുവനും. അപ്പൊ അവരുടെ അത് എന്തിലേക്കാ പോകുന്നത്, പരാജയത്തിലാണ് അവരുടെ സമരം കലാശിക്കുന്നത്. അപ്പൊ നന്നേ സൂക്ഷ്മമായിട്ടുള്ള ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ചെറുതുമാകാൻ കഴിയുമെന്നുള്ളത് ഈ ഭൗതികതാ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് കൃഷ്ണനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. വേറെ ഒരു മാർഗവും ഇല്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഒന്നിൽ ഭഗവാന്റെ കാരുണ്യം വേണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം വേണം, അല്ലെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല, അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ അർജുനനോട് പറയാണ്, ജീവാത്മാവിനെ കൊല്ലാനായിട്ട്, ആത്മാവിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കില്ല, അത് അനശ്വരനാണ്. അതുകൊണ്ട് നീ എന്ത് ചിന്തിക്കേണ്ട, ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയണം. കാരണം ആത്മാവ് എന്ന് പറയുന്നത് നാശരഹിതനാണ്, ശരീരം എന്ന് പറയുന്നത് നശിക്കുന്നതാണ്. അപ്പൊ ഈ ശരീരത്തിന് അതീതമായിട്ടൊരു ആത്മാവ് ഉണ്ടെന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഭഗവാനെ പ്രമാണമാക്കിയിട്ട് മനസ്സിലാക്കാം. കാരണം ഭഗവാന്റെ ആത്മാവും ശരീരവും എങ്ങനെയാണ്, ഒന്ന് തന്നെയാണ്. അപ്പോ ഈ ശരീരത്തിന് അതീതമായിട്ട് ആത്മാവുണ്ട്. അപ്പൊ യുദ്ധത്തിൽ ഹിംസയുടെ ആവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണമെന്ന തന്നിഷ്ടപ്രകാരമാകട്ടെ. അപ്പൊ യുദ്ധത്തില് ഹിംസയുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ അത് ചെയ്തിരിക്കണം, നമ്മുടെ ഇഷ്ടത്തിനാകരുത്. ഇപ്പൊ അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത് യുദ്ധം ചെയ്തുകൊണ്ടാണെന്ന് പറഞ്ഞു. ഭഗവാൻ അർജുനൻ ഒരിക്കലും തന്നിഷ്ടത്തിനല്ല യുദ്ധം ചെയ്യുന്നത്, ഭഗവാന്റെ ആഗ്രഹം അതാണ്, അതുകൊണ്ട് അർജുനൻ അത് ചെയ്യുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്കാണ് അവിടെ അർജുനനും പ്രാധാന്യം കൊടുക്കുന്നത്. സ്വധർമ്മമപി ചാവേക്ഷ്യ നാവികംപീതുമർഹസി ധർമ്മ്യാതി യുദ്ധച്ഛേയ അന്യക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ മരസമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനായി വൈമുഖ്യം കൈവിടുക. അപ്പൊ നീ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്, യുദ്ധം ചെയ്യുക, പ്രജകളെ രക്ഷിക്കുക, യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അപ്പൊ ഇതിനേക്കാളും ശ്രേഷ്ഠമായൊരു കർമ്മം നിനക്ക് ചെയ്യാനില്ല, അതുകൊണ്ട് നിന്റെ വൈമുഖ്യം കൈവിടൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയണത്. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം, ക്ഷത്ര എന്ന് വെച്ചാൽ മുറിവേൽക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ആര്, ക്ഷത്രിയൻ. അപ്പൊ ഏതൊരു വ്യക്തിക്കും എന്താണ്, രണ്ട് വിധത്തില് സ്വധർമ്മം ഉണ്ട്. അപ്പൊ സ്വധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് പറയണത്, നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ. ഇപ്പൊ മുക്തനാകാത്തിടത്തോളം കാലം, അതായത് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് എന്തില്ല, നമ്മൾ മുക്തനല്ല, ശാരീരിക ബോധത്തിലാണ് നമ്മളിവിടെ മുക്തനല്ല. ആ മുക്തനല്ലാത്തിടത്തോളം കാലം നമ്മള് കർമ്മങ്ങള് നമ്മൾ ചെയ്യേണ്ട സ്വധർമ്മം എന്താണ്, നമ്മള് മതപ്രമാണം അനുസരിച്ച്, അതായത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് നമ്മൾ നിറവേറ്റ തന്നെ വേണം. ഇപ്പൊ ഒരു ക്ഷത്രിയനാണെങ്കിലും ഒരു വൈശ്യനാണെങ്കിലും ശൂദ്രനാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മള് നിറവേറ്റിയേ ശരിയാകും. അപ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്, മുക്തി ലഭിക്കുന്നത്. അതിനുശേഷം നമുക്ക് മുക്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സ്വധർമ്മം എന്തായിട്ട് മാറും, ആത്മീയമായിട്ട് മാറും, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാവും. അപ്പൊ ഭൗതിക ലോകത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടല്ല ഇപ്പൊ നമ്മൾ സ്വധർമ്മം ചെയ്യുന്നു, ആ ചെയ്തിലൂടെ നമുക്ക് എവിടേക്ക് എത്താം, ഭഗവാനിൽ ബന്ധപ്പെടാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ ഈ സ്വധർമ്മം എന്ന് പറയുന്നത് ശരിക്കും എന്ത് തന്നെയാണ്, നമ്മളെ ആത്മീയ പാതയിലേക്കുള്ളൊരു ആത്മീയ പാതയിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ് അവിടെ. അതിൽ ചെയ്ത് നമുക്ക് എവിടേക്ക് എത്താം, ഭഗവാനിലേക്ക് എത്താനുള്ള വഴിയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യത്തെ സ്വധർമ്മം എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് ചെയ്യാം. അങ്ങനെ ആ സ്വധർമ്മം ചെയ്തു വരുമ്പോ നമ്മൾ മുക്തി നേടുമ്പോ നമ്മളെ സ്വധർമ്മം എന്തായിട്ട് മാറും, ആത്മീയമായ ധർമ്മമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയാം. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ സ്വധർമ്മം എന്ന് പറയുന്നത് എന്താണ്, വർണ്ണാശ്രമ ധർമ്മമാണ്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തില് പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങൾ, ഇപ്പൊ 4 വർണ്ണങ്ങളുണ്ട്, 4 ആശ്രമങ്ങളുണ്ട്. ഈ 4 വർണ്ണപ്രകാരവും 4 ആശ്രമപ്രകാരവും ഓരോരുത്തർക്കും ഓരോ
ചുമതലകളുണ്ട്. അത് നിർവഹിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യുമ്പോൾ നമുക്ക് എവിടേക്കുള്ള അടുത്ത ചവിട്ടുപടിയാണ് വേണ്ടുന്നത്. ചവിട്ടുപടിയാണത് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണത് ഈ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം അല്ലെങ്കിൽ ശരീര പ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ മാനവധർമ്മം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? അപ്പൊ നമ്മൾ ഈ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. യദൃച്ഛയാചോപപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖിന ക്ഷത്രിയ പാർത്ഥ ലഭന്തെ യുദ്ധമീശ്വരം. പാർത്ഥ, ഇനി അടുത്ത് വന്നാണ് യാദൃശ്ചികമായിട്ട് ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ യാദൃശ്ചികമായിട്ട് യുദ്ധത്തിന് അവസരം കിട്ടുകയാണെങ്കിൽ ക്ഷത്രിയന്മാർക്ക് വളരെ സന്തോഷമാണ്. കാരണം യുദ്ധ കവാടം അവർക്ക് വേണ്ടി സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറന്നിരിക്കുന്നു എന്നാ പറയുന്നത്. എന്താ പറയാൻ കാരണം? ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ്. അതിനു വേണ്ടിയിട്ട് നിയമാനുസൃതമായിട്ട് അവർക്ക് എന്ത് ചെയ്യാം? ഹിംസയുടെ മാർഗം അവലംബിക്കാനായിട്ട് ക്ഷത്രിയർക്ക് സാധിക്കും. ക്ഷത്രിയർക്ക് മാത്രമേ സാധിക്കൂ. ഇപ്പൊ ബ്രാഹ്മണരാണെങ്കിൽ എന്ത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ക്ഷത്രിയന്റെ ധർമ്മമായതുകൊണ്ട് ക്ഷത്രിയൻ അത് ചെയ്യാം. ഏത് വിധത്തിൽ ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യാന്ന് പറയണത്. കാരണം ഒന്നുകിൽ രാജാവാകാൻ പറ്റും, അതായത് യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാല് രാജാവായിട്ട് രാജ്യം ഭരിക്കാൻ സാധിക്കും. ഇനി അഥവാ മരിച്ചു കഴിഞ്ഞാലാണെങ്കിലോ സ്വർഗത്തിന്റെ കവാടം അത് ആർക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്? ഈ യുദ്ധത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് തുറന്നിരിക്കുകയാണ് സ്വർഗ കവാടം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് സാധിക്കും? ഉപരിലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. രണ്ട് വിധത്തിലും അർജുനന് ഗുണാണുള്ളത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതോ ചേത്തമിമം ധർമ്മം തഥാ സ്വധർമ്മം കീർത്തിയും ച ഹിത്വാ പാപാമ വാപ്സസി. അല്ല, ധാർമ്മികനായി സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപമേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അതല്ല, നീ സമരം ചെയ്യുന്നില്ല എന്ന് വിചാരിക്കും, ധാർമ്മികനായിട്ടുള്ള ഈ സമരം ചെയ്യുന്നില്ലെങ്കിലോ നീ നിന്റെ സ്വന്തം കടമയാണ് നീ നിറവേറ്റാതിരിക്കുന്നത്. നീ ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ നിന്റെ കടമ നിറവേറ്റാതെ വന്നു കഴിഞ്ഞാൽ നിനക്ക് പാപം അനുഭവിക്കേണ്ടതായിട്ട് വരും. മാത്രല്ല, നിന്റെ യുദ്ധവീരൻ എന്നുള്ള നിന്റെ യശസ് അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. നീ പേടിച്ചു പോയതാണെന്ന് പറയുള്ളൂ എല്ലാവരും. അപ്പൊ അതുകൊണ്ട് അർജുനോട് പറയാണ്, നീ നിന്റെ കടമ ചെയ്യുക. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയ വ്യക്തിയാണ് ആര്? അർജുനൻ. അപ്പൊ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയാ? ഒരു ക്ഷത്രിയനാണ്, തന്റെ കടമ നിറവേറ്റാത്തവനായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. മാത്രമല്ല, നീ ഇതുവരെ നേടിയിട്ടുള്ള നിന്റെ സൽകീർത്തി മുഴുവൻ നഷ്ടപ്പെടുകയും ചെയ്യും. നിനക്ക് നരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനൻ എന്ത് വരുന്നത്? അവിടെ നരകം പോകേണ്ടി വരുന്നത്. യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അർജുനൻ എന്ത് വേണ്ടി വരും? നരകത്തിലേക്ക് പോകേണ്ടി വരും. കാരണം ഒന്ന് ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മം പാലിച്ചില്ലെങ്കിൽ നരകത്തിലേക്ക് പോകേണ്ടി വരും. പിന്നെ അത് മാത്രല്ല, യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു കീർത്തി കഴിഞ്ഞാൽ കടമ നിർവഹിക്കാത്തവനായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ പിന്നെ കീർത്തി നഷ്ടപ്പെടാണ്. ഇതൊക്കെ അർജുനൻ എവിടേക്ക് കൊണ്ടുപോകാണ്? നരകത്തിലേക്ക് പോകാനുള്ള കാരണങ്ങളായിട്ട് മാറും. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേവയാം സംഭവാദിസ്യ ചാകീർത്തിർ മരണാദത്തിരിച്ചതേ. ജനങ്ങളെല്ലാം നിന്നെ പഠിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. മാത്രല്ല, ഈ ജനങ്ങളൊക്കെ എന്താണ്? നിന്നെ പഠിക്കുകയും ചെയ്യും. അപ്പൊ ഒരു മാന്യനായ വ്യക്തിക്ക് എന്താണ്? മരണത്തെക്കാൾ ബുദ്ധിമുട്ടാണ് എന്ത്? നമ്മളെ മാനിക്കുക. ഒരാള് മാനിക്കുക എന്ന് പറഞ്ഞാല് മരണത്തെക്കാൾ ദുസ്സഹമായിട്ടുള്ള ഒരു കാര്യമാണ് അപമാനം. നമ്മൾ അപമാനിക്കുന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാന്ന് പറഞ്ഞ പോരിന് മുമ്പ് തന്നെ രണാങ്കണം വിട്ടു പോയി കഴിഞ്ഞ് നിന്നെല്ലാവരും എന്തായിട്ട് ചിന്തിക്കും? ഭീരുവായിട്ട് കരുതും. അപ്പൊ അത് കാരണം കൊണ്ട് നിനക്ക് ദുഷ്കൃതി ഉണ്ടാകാണ് ചെയ്യുക. അപ്പൊ അത് മരണത്തെക്കാൾ കഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഭഗവാൻ ഇവിടെ ഓർമ്മപ്പെടുത്തി കൊടുക്കാണ്. ഭയദ്രണാതു പരതം മംസ്യന്തേതോ മഹാരഥഃ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാര് വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായിട്ട് കരുതുകയും ചെയ്യും. അപ്പൊ അർജുനൻ ആരാണ് ഇവിടെ? നമ്മൾ പറഞ്ഞില്ലേ, പരന്തപ, പിന്നെ സവ്യസാചിൻ, അങ്ങനെ കുറെ വിശേഷണങ്ങള് അർജുനനെ പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള നീ യുദ്ധം ചെയ്യാതെ നീ അതിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ നിന്നെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാരുണ്ട്, നിന്നെ കുറിച്ച് ആലോചിച്ച് പേടിച്ചിരിക്കുന്നവര്. അപ്പൊ അവരൊക്കെ വിചാരിക്കും നീ വെറും നിസാരനാണെന്ന് വിചാരിക്കും, നീ പേടിച്ചിട്ടാണ് ഇതിൽ നിന്ന് മാറിയതെന്നും അവര് ചിന്തിക്കുമെന്നിവിടെ ഭഗവാൻ ഇവിടെ ഓർമ്മപ്പെടുത്താണ്. അവാച്യവാദാംശ ബഹൂൻ വതിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ ശത്രുക്കൾ നിന്നെ പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയാണെന്ന് പറഞ്ഞ് നിന്നെ പുച്ഛിക്കും. ഇതിനേക്കാളും ദുഃഖകരമായിട്ട് നിനക്ക് എന്തെങ്കിലും ഉണ്ടോന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വ വാ പോഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് നീ സ്വർഗം പോകും, അല്ലെങ്കിൽ നിനക്ക് വിജയം നേടി സാമ്രാജ്യം ഭരിക്കാം. എന്തായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്തു കഴിഞ്ഞാല് എന്ത് സാധിക്കും? സ്വർഗ കവാടം തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നീ രാജ്യം കിട്ടും, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകാൻ. അപ്പൊ ഇവിടെ ഭഗവാൻ ഒന്നുകൂടി പറയാണ്, ഒന്നുകിൽ നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്ത് നിനക്ക് സ്വർഗം പോവാം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യാ? സാമ്രാജ്യം ഭരിക്കുക. അപ്പൊ എന്തായാലും സാരില്ല, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നിവിടെ ഭഗവാൻ പറയുന്നത്. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭൗ ജയോ തഥോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമവാപ്സ്യസി. പക്ഷെ നീ എങ്ങനെ യുദ്ധം ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യണം. ജയം അതില് ഫലം സന്തുഷ്ടിയാണോ, സമ്പാദമാണോ, നഷ്ടമാണോ, ലാഭമാണോ, ജയമാണോ, തോൽവി എന്നതിനെ കുറിച്ച് ഓർക്കാതെ നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിട്ട് യുദ്ധം ചെയ്യുക. അപ്പൊ നിനക്ക് ഒരിക്കലും ഏൽക്കേണ്ടി വരില്ല, പാപം ഏൽക്കേണ്ടതായിട്ട് നിനക്ക് വരുന്നുമില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളോ ലാഭനഷ്ടങ്ങളോ ജയാപരാജയങ്ങളെ പോലുള്ള പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയുമ്പോ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ലാഭമാണോ നഷ്ടമാണോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. ചെയ്യുന്നതെല്ലാം ആർക്ക് ചെയ്യുന്നു? ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അതാണ് എന്ത്? ദിവ്യമായിട്ടുള്ള അവബോധം. കൃഷ്ണാവബോധം ഓർന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടോ ബാധ്യത ഉണ്ടാകുന്നില്ല. ഇപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇപ്പൊ സാധാരണ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താണ്? അതിന് മറ്റുള്ളവരായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടാകും, മറ്റുള്ളവരോട് കടപ്പാടുണ്ടാകും, ഒക്കെ ഉണ്ടാവും. പക്ഷെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞ വ്യക്തിക്ക് ഒരിക്കലും ആരോടും പിന്നെന്തില്ല? കടപ്പാടും ബാധ്യത ഒന്നും ഉണ്ടാകുന്നില്ല. ഏഷാ ദേപീഹിത സാഖ്യേ ബുദ്ധിർ യോഗാതിമാം ശൃണു ബുദ്ധിയുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ എന്താ പറഞ്ഞത്? അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഇപ്പൊ സാഖ്യയോഗം, അപഗ്രഥനാത്മായ പഠനം എന്ന് വെച്ചാൽ എന്താണ്? സാഖ്യയോഗം, ആത്മാവിനെ ശരീരത്തിനെയും കുറിച്ചൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ പറഞ്ഞു തന്നു. ഇനി ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി വിവരിച്ചു തരാം, കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ച നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാ. അപ്പൊ ഇതുവരെ പറഞ്ഞത് എന്താണ്? അപഗ്രഥനാത്മകമായ പഠനത്തെ കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. അതായത് സാഖ്യയോഗത്തെ കുറിച്ച് ജ്ഞാനം, അറിവാണ് കൊടുത്തത് ഇതുവരെ അല്ലെ. ഇനി ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച്, ഇനി ഭക്തിയോഗത്തെ കുറിച്ച് ഭഗവാൻ പറയാൻ പോകാണ്. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും ആത്മാവിന്റെയും ഒക്കെ സ്വഭാവത്തെ വിവരിക്കുന്ന ശാസ്ത്രമാണ് എന്ത്? സാഖ്യയോഗം. യുദ്ധം ചെയ്യാതിരിക്കുന്നുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാതിരിക്കുന്നത്? തന്റെ ബന്ധുക്കളെ കുറിച്ച് ഓർത്തിട്ട്. അപ്പൊ അത് ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇപ്പൊ എടുത്തത്? കൊറേ ആവുന്നുണ്ടോ? മനസ്സിലായി. ഫുള്ളായിട്ടില്ല, കുറച്ച് മനസ്സിലായി, കുറച്ച് മനസ്സിലായി. കൂടുതലാവുന്നുണ്ടോ? എടുക്കണ 15 ആക്കണോ എടുക്കുന്ന ശ്ലോകം? ഇല്ല, എല്ലാം ഒരേമാതിരി വരുന്ന, എല്ലാം ആത്മാവന്നെ വരുന്നോണ്ട് ആകപ്പാടെ ഏതാന്നുള്ള ഏത് ശ്ലോകത്തിന്റെ വ്യാഖ്യാനമാണ് ഏതെന്നുള്ള ഒരു കൺഫ്യൂഷൻ ആവും ക്വസ്റ്റ്യൻ ഒക്കെ വരുമ്പോ. ആത്മാവിനെ കുറിച്ചാ പറയണത്. നമ്മൾ ഇത്തിരി എന്താ പറയാ, ഇത്ര ആലോചിച്ചാൽ മതി. ഇതിൽ കുറെ ഇപ്പൊ ഇന്ന് പറഞ്ഞതില് ഭഗവാനായ ആത്മാവിനെ കുറിച്ച് ശരീരവും ആത്മാവും തമ്മിലുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.
അപ്പൊ അതുകൊണ്ട് അതെ. എല്ലാ ആൻസറും ഒരേപോലെയൊക്കെ തന്നെ തോന്നുന്നു. എല്ലാ ആൻസറും അതാണ്. അതാണ് കുറച്ചൊരു ഇത്. രണ്ടാമത്തെ ലെവൽ ഞാൻ പറഞ്ഞില്ല, ഒന്നാമത്തെ ലെവൽ പോലെ എളുപ്പത്തിൽ നമുക്ക് തോന്നില്ല അല്ലെ? അത് തന്നെ അതെ തീർച്ചയായിട്ടും വ്യാഖ്യാനങ്ങൾ വരുമ്പോ ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട്. ഒന്നാമത്തെ ലെവൽ പോലെ അല്ല രണ്ടാമത്തെ ലെവൽ കുറച്ച്. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത്തെ ലെവൽ നമ്മൾ 25-30 ശ്ലോകം ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എടുത്തു പോയി. ഇവിടെ 20 ശ്ലോകം തന്നെ നമ്മൾ കഷ്ടപ്പെട്ടിരിക്കുന്നത്. അതെ മാതാജി, സത്യം. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ. 20 ശ്ലോകം തന്നെ 20 എടുക്കുന്നുള്ള നമ്മള് 15 എടുക്കുക. ഞാൻ വിചാരിക്കുകയാണെങ്കിൽ 15 ആക്കാൻ പറ്റണെങ്കിൽ നമുക്ക് നോക്കാം നാളെ. കാരണം 15 ആകുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നീണ്ടു പോകും ക്ലാസ് നിങ്ങൾക്ക്. അതെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ദഹിക്കുന്നില്ല എന്ന് കണ്ട അപ്പൊ പറഞ്ഞു അന്ന് സ്റ്റോപ്പ് ചെയ്യാം. മാതാജി നമുക്കത് മനസ്സിലാക്കി പോവുമല്ലേ എളുപ്പം. അപ്പൊ പെട്ടുവിടുന്നാകുമ്പോ എല്ലാം കൂടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. മനസ്സിലാക്കല് നടക്കൂല മാതാജി. നമ്മൾ വിചാരിക്കുന്ന പോലെ ഭഗവത്ഗീത ഒരു ക്ലാസ് പാഠപുസ്തകം പഠിക്കും പോലെ ആവില്ല. ഭഗവത്ഗീത നമുക്ക് ഒരു ദിവസം കൊണ്ട് മനസ്സിലാവില്ല. ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല മുഴുവൻ. കാരണം ഇത് ഭഗവാൻ പറഞ്ഞതാണ്. ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഇത് കുറച്ച് പാടാ നമുക്ക്. മാതാജി ഞാനൊരു പ്രാവശ്യം പഠിച്ചതാ, പക്ഷെ എനിക്കിപ്പോ ഒന്നും ഓർമ്മയില്ല. ഓർമ്മ നിൽക്കുന്ന മാറില്ല എന്ന് മാത്രമല്ല, നമ്മളൊരു 10 പ്രാവശ്യം ക്ലാസ് കണ്ടാല് 10 തരത്തിൽ നമുക്ക് തോന്നും. വ്യാഖ്യാനങ്ങളും അറിവുകളും 10 തരത്തിലുള്ള അറിവായി മാറും നമുക്ക്. കാരണം ഇത് ഭഗവാന്റെ കാര്യം. ഞാനാണെങ്കിൽ കുറെ നാളുകൊണ്ട് ഈ മാതാജിയുടെ ക്ലാസ്സിൽ കുറെ നേരത്തെ ഉള്ളതാണ് അല്ലേ മാതാജി? എന്നിട്ടും അറിഞ്ഞൂടാ, മറന്നു പോവും. അപ്പൊ അതുകൊണ്ട് എത്രയും നിങ്ങൾ കേൾക്കണോ അത്രയും നല്ലത്. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ കേൾക്കണത്. ഒരു കാര്യം ചെയ്യാം, 15 ശ്ലോകം ആക്കാതെ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ പറയണം തോന്നുമ്പോ നിങ്ങൾ പറയാ ഇന്ന് കുറച്ച് മതി എന്നുള്ളത് പറയാം. കാരണം നമുക്ക് തന്നെ അറിയാലോ അത് അങ്ങോട്ട് കേറുന്നില്ല എന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു. ഞാനൊരു ടാർജറ്റ് ഇടുന്ന 20 ശ്ലോകമാണ്. അപ്പൊ 20 ശ്ലോകം എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കണം. അപ്പൊ അഥവാ നിങ്ങൾക്ക് അത് പറ്റണില്ല എന്ന് കാണുമ്പോ പറയാം. അല്ലെങ്കിൽ നമുക്ക് കേട്ടാലും കേൾക്കാൻ തന്നെ തോന്നുള്ളൂ ഭഗവത്ഗീത. അങ്ങനെയുണ്ട് കാര്യം. അപ്പൊ ഇന്നിപ്പോ അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറെ കേൾക്കുമ്പോ ഒരേപോലെ തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിങ്ങനെ തിരിച്ചും തിരിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോ ഒരു ബോറടി നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അപ്പൊ ആകുമ്പോ നമുക്ക് തന്നെ ഉറക്കം വരും. അപ്പൊ അങ്ങനെ വരുമ്പോ അപ്പൊ അങ്ങനെ അത് വരുന്നത് കാണുമ്പോ ഒന്ന് പറയാ മാതാജി, ഒന്ന് നമുക്കൊരു മിനിറ്റ് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കാലോ, എന്നിട്ട് വീണ്ടും തുടങ്ങാം. അപ്പൊ നമുക്കൊരു ഉഷാർ കിട്ടും എല്ലാവർക്കും കേട്ടോ. കാരണം നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോ ഞാൻ വിചാരിക്കും 20 എണ്ണം എടുക്കേണ്ടെന്നുള്ള രീതിയിൽ ഞാനും വിട്ടുപോകുക അങ്ങനെ ചെയ്യും. അപ്പൊ നിങ്ങളത് ഒരാൾ പറഞ്ഞാൽ മതി അതപ്പോ. കാരണം എനിക്ക് ബുദ്ധിമുട്ടില്ല. എന്റെ ഇത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നുള്ളതാണല്ലോ. കുറച്ചെങ്കിലും നമുക്ക് അറിയണ്ടേ കേട്ടോ. അങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പൊ ഇനി ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഇന്ന് പറഞ്ഞതാണ് ഏറ്റവും ഇത്തിരി പ്രശ്നമുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോ ഭക്തിയോഗത്തിലേക്ക് കടക്കുമ്പോ നമുക്ക് ഇത്തിരി നല്ല സന്തോഷത്തിലാ ഭഗവാൻ പറയണ്ടാവില്ല. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അപ്പൊ അത് കുറച്ചൊരു ഇത് വരും. ഇപ്പൊ നാളെ തൊട്ട് ഭഗവാൻ ഇനി ഭക്തിയോഗത്തെ കുറിച്ചല്ല പറയുന്നത്. അതൊരു ഇത്തിരി ഇൻട്രസ്റ്റ് വരും. പക്ഷെ ഇതെന്ന് വെച്ചാൽ ആത്മാവും ശരീരവും അതും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമുക്ക് തോന്നുന്നത് എന്തോരായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കും നമ്മൾ. അർജുനൻ എന്നിട്ട് മനസ്സിലായത് ഇപ്പൊ ഓപ്ഷൻ തന്നുള്ള ക്വസ്റ്റ്യൻ ഇടുന്നില്ല അല്ലേ? ഓപ്ഷൻ നമുക്ക് അയക്കേണ്ട ക്വസ്റ്റ്യൻ അങ്ങനെയല്ലേ? കിട്ടിയിട്ടില്ല. ഇല്ല ഇപ്പൊ അല്ല, ക്വസ്റ്റ്യൻ എഴുതിയിട്ട് നമ്മൾ ഓപ്ഷൻ കാർഡ് നമ്മൾ എഴുതി ഇടണമല്ലോ, നമ്മള് ഗ്രൂപ്പിൽ ഇടണമല്ലോ. അതില്ല ഇപ്പൊ ഉണ്ട്, കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു, ഷീജ മാതാജി ചോദിച്ചപ്പോ ഇല്ല, പിന്നെ അല്ലാതെ ക്വസ്റ്റ്യൻ നമുക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കത്തക്ക ക്വസ്റ്റ്യനേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഗ്രൂപ്പിൽ ഇടുന്ന ക്വസ്റ്റ്യൻ ഉണ്ടോ? കിട്ടുന്നുണ്ട്. ഒരു മിനിറ്റ്. കിട്ടാത്തവരാരൊക്കെയാണ്? ജനനി മാതാജിക്ക് കിട്ടിയിട്ടില്ല, ശ്യാം പ്രഭുവിനും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചായിരുന്നു, അപ്പൊ അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞായിരുന്നു. മാതാജി 6:30 ബാച്ചിന്ന് കയറിയവരാണ്. അപ്പൊ അവര് അവിടെ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടാവില്ല അവര്. ഒരു കാര്യം ചെയ്താവോ? മാതാജി നമ്പർ അറിയില്ല അവർക്ക്. ഞാൻ ചോദിച്ചായിരുന്നു, ഷീജ മാതാജി ചോദിച്ചു, ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞു.
ഉണ്ട് മാതാജി കേട്ടോ. അപ്പൊ എനിക്കൊന്ന് ഇട്ട് തരുമോ മാതാജി ക്വസ്റ്റ്യൻസ്? നമ്പർ കിട്ടണം. ഒരു കാര്യം ചെയ്യാവോ മാതാജി, ഇന്ദു മാതാജി ഒന്ന് നമ്പർ ചാറ്റ് ബോക്സിൽ ഇട്ട് കൊടുത്തേ മാതാജി. അതേ മാതാജി ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് എല്ലാവരും. 98 ക്വസ്റ്റ്യൻസ് കിട്ടാത്തവര് നമ്പർ നോട്ട് ചെയ്തോളൂ. 98 22 88 05 04. പേരെന്താ മാതാജി? ഇന്ദു മാതാജി. ചോദിച്ചാ മതിയോ? നമ്പർ ഒന്നും കൂടി പറയൂ. 98 22 88 05 04. നമ്മൾ അങ്ങനെ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നമ്മൾ ഇത് കംപ്ലീറ്റ് ഒന്ന് വായിച്ചു നോക്കാം, കാരണം ആ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടുപിടിക്കാനൊക്കെ. അപ്പൊ അത് കിട്ടിയ കുറച്ചും കൂടി ഒരു ഇതായിരുന്നു. അല്ല, ചോദിച്ചത് നന്നായി മാതാജി. കാരണം ഇപ്പൊ മാതാജിക്ക് ഇപ്പൊ 2-3 ദിവസത്തെ ക്വസ്റ്റ്യൻ പറ്റിയിട്ടുണ്ട്. അതെ അതെ അതെ. മാതാജി ശ്രീദേവി ഞാൻ നാളെ ഒരു ദിവസം കൂടി, മറ്റന്നാ എനിക്ക് തൃശ്ശൂർക്ക് ഒരു യാത്രയുണ്ട്. അപ്പൊ ഇപ്പൊ നമ്പർ എല്ലാവരും നോട്ട് ചെയ്തില്ലേ? മാതാജിയുടെ നമ്പർ ഇട്ടാ മതി. അപ്പൊ മാതാജിക്ക് ഒന്ന് അയച്ചു തരും. ഞാനത് ഇട്ടാ മതിയല്ലോ, കാരണം മറ്റന്നാ എനിക്ക് തൃശ്ശൂർ ഒരു യാത്ര. മതി. അപ്പൊ ഒരു കിട്ടാത്തവര് കൂടെ മാതാജിയുടെ നമ്പറിലേക്ക് മെസ്സേജ് ഇടാം. അപ്പൊ മാതാജി നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ ഇനി ആരെങ്കിലും നമ്പർ നോട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മളെ ക്ലാസ്സിൽ ഇല്ലല്ലോ, എല്ലാവരും നമ്പർ നോട്ട് ചെയ്തില്ലേ? എല്ലാവരും അയച്ചു തരും. 880504. ഓക്കെ, വരുന്നുണ്ട്. സന്ധ്യ മാതാജിയാണ് എനിക്ക് ഇട്ട് തരുന്നത്. എനിക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. എന്നാലും നമ്പർ നോട്ട് ചെയ്തു. നമ്പർ വരുന്നുണ്ടെങ്കിൽ മതി. സന്ധ്യ മാതാജി നമ്മൾ അഡ്മിൻ തന്നെയാണ് രാവിലത്തെ. അല്ല, സന്ധ്യ മാതാജി എനിക്ക് ഇട്ട് അന്ന് തന്നെ ഇടുന്നുണ്ട് ക്വസ്റ്റ്യൻ ഇട്ട് തരുന്നത്. ഓക്കെ, ഒരാളെന്ന് ചെയ്താൽ മതി മാതാജി, രണ്ടാളെന്നും ചെയ്യാൻ കേട്ടോ. മാതാജി എന്റെ മെന്റർ ചേഞ്ച് ആയിട്ടുണ്ട്. അത് ബാച്ചിന്റെ ചേഞ്ച് ആയിട്ടുണ്ട്. മാതാജി ബിന്ദു ആണോ ഇന്ദു ആണോ? ഇന്ദു. ബിന്ദു ഉണ്ടോ? ബിന്ദു മാതാജി ഉണ്ടോ? ഇന്ദു മാതാജി. ഇന്ദു. അപ്പൊ എല്ലാവരും മാതാജി ഞാൻ ലെഫ്റ്റ് ആയിക്കോട്ടെ, എനിക്ക് സ്കൂളുണ്ട് ഇന്ന് ലാസ്റ്റ് പോണ നേരത്തെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ആത്മാവും ശരീരവും തമ്മിലുള്ള ആത്മാവിന്റെ സവിശേഷ 2 ക്വസ്റ്റ്യൻ ഉള്ളല്ലേ ഇതില്. ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആത്മാവ് അജയനാണ്, ശാശ്വതനാണ്, പിന്നെ ഒരിക്കലും നാശങ്ങൾ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ ആത്മാവിന്റെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, സർവവ്യാപിയാണ് എന്നൊക്കെ പറഞ്ഞു നമ്മളിപ്പോ. പ്രാചീനനാണ്. അതെ, അതൊക്കെ. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടി വരുന്നെന്ന് പറയാൻ കാരണം എന്താണ്? ക്ഷത്രിയന്മാർ, അതായത് ഈ യുദ്ധത്തില് അനിവാര്യമാണ്. അത് ക്ഷത്രിയന്മാർക്ക് ഈ സമയത്ത് മരണം സംഭവിക്കുകയാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. അതല്ല. എന്തുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടി വരുന്നതെന്ന് പറയുന്നത്? ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. എന്റെ കർമ്മം നിറവേറ്റാതെ വന്നു കഴിഞ്ഞാലാണ് അർജുനൻ എന്താവേണ്ടി വരുന്നത്? നരകത്തിലേക്ക് പോകേണ്ടി വരുന്നത്. നമ്മുടെ അർജുനന്റെ കർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതല്ലേ. അത് ചെയ്യാതിരുന്നാൽ അർജുനൻ എന്ത് വേണ്ടി വരും? നരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. ക്വസ്റ്റ്യൻ അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഉണ്ടാവും, എനിക്ക് ഓർമ്മയില്ല, നോക്കട്ടെ എന്തെങ്കിലും. മാതാജി അതില് ഒരു ചതുർയുഗത്തെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ. 43,20,000 എന്നൊരു കണക്കോ? 43,20,000 എന്താണ് ഒരു ചതുർയുഗം? അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട് മാതാജി. അത് ഇപ്പൊ പെട്ടെന്നൊരു സമയം കൊണ്ട് പറയാം. അതായത് ഓരോ യുഗങ്ങളുണ്ട്, 4 യുഗങ്ങളുണ്ടല്ലോ. 4 യുഗത്തിനും കാലയളവുണ്ട്. നമ്മുടെ കലിയുഗം എന്ന് പറയുന്നത് 4,32,000 വർഷമാണ് കലിയുഗം. അതുപോലെ തന്നെ ത്രേതായുഗം, ദ്വാപരയുഗം, സത്യയുഗം, ഇതിനൊക്കെ
കണക്കുണ്ട്. ഇത്ര ദിവസം ഇത്ര വർഷങ്ങളാണ് ഓരോ യുഗങ്ങൾ എന്നുള്ളത്. ഈ 4 യുഗങ്ങളും കൂടി കൂട്ടുമ്പോഴാണ് 43,20,000 കിട്ടുന്നത്. നമുക്ക് പറഞ്ഞുതരാം അത് കേട്ടോ ഒരു ദിവസം. അത് കാരണം ശരിക്കും ഒരു ക്ലാസ് ആയിട്ട് തന്നെ വേണ്ടി വരും നമുക്കതിന് പറഞ്ഞുതരാം എന്നിട്ട്. അപ്പൊ